വീട് മനുഷ്യ സമൂഹത്തിന്റെ ശിലാരൂപമാർന്ന സ്വപ്നം. വീട്ടിലേക്ക് പോകുന്നവന്റെ മനസ്സും തിരിച്ചു വരുന്നവന്റെ മനസ്സും രണ്ടാണ്. വീട് ചരിത്രവും ഭാവനയുമാണ്, കിനാവും നൊമ്പരവുമാണ്. ആത്മബന്ധത്തിന്റെ നിരാർദ്രതയിൽ വീട് 1000 മാനമുള്ള ഗൃഹാതുരത്വം. വീട്ടിലേക്കുള്ള വഴി. വീട്ടിലേക്കെന്നു പോകുന്നു, ചോദിക്കുന്നു കൂട്ടുകാർ. വീട്ടിലേക്കെന്നു പോകുന്നു, ചോദിക്കുന്നു കൂട്ടുകാർ. കൂട്ടുകിടക്കുന്ന പുസ്തകക്കൂട്ടങ്ങൾ ഇത്തിരി മുറ്റത്തു ഞാൻ നട്ടുനോറ്റു പൂവിട്ട തൈമുല്ല. പടിവാതിലോളം പറന്നു മറയുന്ന കൊച്ചരിപ്രാവ് കലണ്ടറിൽ ചൂട്ടുകത്തിച്ചു കിടക്കും അവധികൾ. ഉള്ളിലേതോ ഗുഹാശില്പം നിറയെയും പൂർവലിപികൾ. തിരിച്ചു വായിക്കുവാനാകാതെ നിന്നു ചുറ്റുന്ന പ്രണയം. വിഷാദം, വിരഹം, പ്രതീക്ഷ, അനാഥ സങ്കൽപ്പം. മുറിവേറ്റ ദിനരാത്രി സന്ധ്യകൾ. അമ്മയില്ലാത്തവർക്കേതു വീട്? ഇല്ല വീട്, എങ്ങെങ്ങുമേ വീട്. അമ്മയില്ലാത്തവർക്കേതു വീട്? ഇല്ല വീട്, എങ്ങെങ്ങുമേ വീട്. കാട്ടുവഴികൾ, കടത്തിണ്ണകൾ, റെയിൽ സ്റ്റേഷൻ, സത്യഗ്രഹപ്പന്തൽ. അനാഥ ശുശ്രൂഷ, അഭയാർത്ഥികൾക്കൊരു പാട്ട്. കുമാരിയിൽ സാഗര സ്നാനം, ഗയയിൽ ബലി, ഹിമവാനിലൂടെ ഏകാന്തയാത്ര. തീരങ്ങളിൽ കണ്ടുമുട്ടുന്നവരൊത്തു തീനും കുടിയും തിരികൊളുത്തുന്ന രാഷ്ട്രീയ വിചാരം. അനാഥ ശവങ്ങൾക്ക് കാവലിരിപ്പ്, ദിവാസ്വപ്നമാടിയൊടുങ്ങാത്ത വ്യാധി. ഒറ്റവാക്കിന്റെ വിശുദ്ധമാം പ്രാർത്ഥന, കുറ്റവരില്ലാത്തവന്റെ ശേഷക്രിയ. വീട്ടിലേക്കെന്നു പോകുന്നു, ചോദിക്കുന്നു കൂട്ടുകാർ. ഇന്നു വരും മകനെന്ന് പടിപ്പുരത്തിണ്ണയിൽ കണ്ണു നട്ടമ്മയിരിക്കുമോ? ഇന്നു വരും മകനെന്നു പടിപ്പുരത്തിണ്ണയിൽ കണ്ണു നട്ടമ്മയിരിക്കുമോ? കണ്ണുനീരെല്ലാം തൊടിയിൽ തുളസിയായി വന്നുവെന്നാശ്വസിക്കുന്ന പെങ്ങൾ വന്ന് ഇല്ലാരുമില്ലെന്നുറപ്പായ നേരത്ത് ചൊല്ലാൻ പറയുമോ സ്നേഹവിലാപങ്ങൾ? അപ്പുറത്തിപ്പുറത്തുള്ള പെണ്ണുങ്ങൾ വന്നെത്തി നോക്കുമ്പോൾ ഇടയ്ക്കൊരാളിൽ മാത്രം ദൃഷ്ടിയുടക്കി ഇടറി നിന്നിടുമോ? നാടകം, വാർഷികം, വായനശാലയ്ക്ക് കൂടുതൽ ഗ്രാൻഡ്, പൊതുവിശ്രമസ്ഥലം, ഓരോന്നിനോരോ വിധം. കൂട്ടുകാർ വന്നു നേരം മുഴുക്കാതിരുന്നു പറയുമോ? കാവിലെ കല്ലിൽ വിളക്കു തെളിയുമ്പോൾ പൂർവികർ വന്നു കുശലം മൊഴിയുമോ? വീട്ടിലേക്കെന്നു പോകുന്നു, ചോദിക്കുന്നു കൂട്ടുകാർ. വീടേത്? വീട്
എന്നു ചൊല്ലിക്കിടാങ്ങളെയൂട്ടിക്കളിപ്പിച്ചു പാട്ടു പഠിപ്പിച്ചു. അണ്ണനെന്നും തമ്പിയെന്നും അനിയത്തെ അമ്മയെന്നും ചേച്ചിയെന്നും വ്യഥയ്ക്കൊരു കൂട്ടെന്നുമൂന്നി സമർപ്പിത ചേതസായി. എന്റെയെന്നെന്നും കരുതിയോർ അന്യരായി കോണിപ്പടികൾ കയറുന്നു. ഭിന്നമാം പൊയ്മുഖങ്ങൾ, പരിഹാസങ്ങൾ, മാന്യമാം ഗർവ്, മനം മറിപ്പന്യോന്യമില്ലാത്ത സ്നേഹനാട്യം. കൂട്ടിനുള്ളിൽ കിടന്നു മരിച്ച കിളി, കൂടുനഷ്ടമായി വാനിലലയും കിളിക്കൊഞ്ചൽ. വീട്ടിലേക്കെന്നു പോകുന്നു വിഭവങ്ങൾ, വീട്ടിലേക്കെന്തൊക്കെ വാങ്ങുന്നു നാട്ടിലെ കൂട്ടുകാരൊക്കെ. വീട്ടിലേക്ക് കൊച്ചു സഞ്ചിയിൽ കൊള്ളുന്ന നാട്ടിലെ വിത്തുകൾ, സങ്കടപ്പാട്ടുകൾ. വീട്ടിലേക്ക് കൊച്ചു സഞ്ചിയിൽ കൊള്ളുന്ന നാട്ടിലെ വിത്തുകൾ, സങ്കടപ്പാട്ടുകൾ. ഓർത്തോർത്തു ദുഃഖം നിലാവായി വിരിയുന്ന നാട്ടിലെ പ്രേമകഥകൾ. ഇരുട്ടത്തു കൂട്ടിനായി ചൂട്ടുകത്തിക്കും പ്രതിജ്ഞകൾ. ഇക്കൊച്ചു മക്കളും പൂഴിയും പൂക്കളും പച്ചിലക്കുമ്പിളും മേഘനിശ്വാസവും. ഇക്കൊച്ചു മക്കളും പൂഴിയും പൂക്കളും പച്ചിലക്കുമ്പിളും മേഘനിശ്വാസവും. എന്റെ എന്നുള്ളോരലിവും അഗാധത്തിലെന്റെ എന്നില്ലെന്ന നിർവേദദീപ്തിയും. എന്റെ എന്നുള്ളോരലിവും അഗാധത്തിലെന്റെ എന്നില്ലെന്ന നിർവേദദീപ്തിയും. കാടാറുമാസമേ നാടാറുമാസമേ, നാടും നഗരവും വീടും ചുടലയും. എന്റെ കളിപ്പാങ്കുളം ഞാനിടും കല്ലു മുങ്ങിയെടുപ്പത് സൂര്യനോ ചന്ദ്രനോ. ചന്ദ്രനുറങ്ങിയ രാവിലെ പൂക്കളോ, സന്ധ്യയ്ക്കു പാടുന്ന ഭ്രാന്തൻ കിനാക്കളോ. കുന്നിലെ പൂക്കളിറുക്കുവാൻ പോകുന്നോരുണ്ണിക്കിടാവോ, പുഴക്കടവിൽ വീണു തന്നെ മറന്നു മയങ്ങും പ്രവാസിയോ. വീട്ടിൽ നിന്നോ വരുന്നത് പെട്ടിയിൽ നാട്ടുവിഭവങ്ങൾ. എന്തൊക്കെ എന്തൊക്കെ കൂട്ടുകാർക്കുള്ള സമ്മാനങ്ങൾ. പെട്ടിയിൽ പൂരിലെ പഞ്ഞം, ഉദയഗിരിയിലെ കുന്നിമണികൾ. പെട്ടിയിൽ പൂരിലെ പഞ്ഞം, ഉദയഗിരിയിലെ കുന്നിമണികൾ. വിഫലമായി പോയ സമരങ്ങൾ തൻ വീരഗാഥകൾ. കൂടിപ്പിരിഞ്ഞ ദിനങ്ങളിൽ പൂവിട്ടു വാടിയ പൂക്കൾ തൻ നാലഞ്ചിതളുകൾ. ഓരോ നിറത്തിലും 5-6 തൂവൽ. ഗംഗയിൽ നിന്നും ഞാൻ മുങ്ങിയെടുത്ത 108 ശിലകൾ. പിന്നെ അമ്മുമ്മ ഉണ്ണിക്കു നൽകിയ സന്ധ്യനാമം. പിന്നെ അപ്പുപ്പനോഹരിയായി തന്ന രാമായണം കിളിപ്പാട്ട്. പിന്നെ അമ്മ പണ്ടുണ്ണിക്കു നൽകിയ വെള്ളിക്കുലുസും വിശ്വാസവും പ്രാർത്ഥനാമന്ത്രവും. വീട്ടിലേക്കല്ലോ വിളിക്കുന്നു തുമ്പയും കാട്ടുകിളിയും കടത്തുവള്ളങ്ങളും. വീട്ടിൽ നിന്നല്ലോ ഇറങ്ങി നടക്കുന്നു തോറ്റവും ചിങ്ങനിലാവും കരച്ചിലും. വീട്ടിലേക്കെന്നു പോകുന്നു ചോദിക്കുന്നു കൂട്ടുകാർ. വീട്ടിലേക്കെന്നു പോകുന്നു ചോദിക്കുന്നു കൂട്ടുകാർ. ചോദിക്കുന്നു കൂട്ടുകാർ. ചോദിക്കുന്നു കൂട്ടുകാർ.